ആദ്യത്തെ ചോദ്യം, അക്കോർഡിംഗ് ടു ഗെസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് ബിഹേവിയർ കനോട്ട് ബി ക്വാണ്ടിഫൈഡ് ബിക്കോസ്. ഇപ്പം ഗെസ്റ്റാൾട്ട് സൈക്കോളജിസ്റ്റ് പറയുന്നതിനനുസരിച്ച് പെരുമാറ്റം അല്ലെങ്കിൽ ബിഹേവിയർ എന്ന് പറയുന്നത് പരിമാണാത്മകമല്ല എന്ന് വെച്ചാൽ അളക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. എന്തുകൊണ്ടാണ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ്. അതായത് നമ്മുടെ ബിഹേവിയർ അല്ലെങ്കിൽ പെരുമാറ്റം നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്ന വിന്യാസ രീതിക്ക് അനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് അത് ഒരിക്കലും ക്വാണ്ടിഫൈഡ് അല്ല. ഇറ്റ് ഈസ് ഗവേൺഡ് ബൈ ദ കോൺഫിഗറേഷൻ പ്രൊഡ്യൂസ്ഡ് ഇൻ ദ മൈൻഡ്. രണ്ടാമത്തെ ചോദ്യം, ദ ഡോക്യുമെൻ്റ് വിച്ച് ഗീവ്സ് എ കോംപ്രിഹെൻസീവ് പിക്ചർ റിഗാർഡിംഗ് എ ചൈൽഡ്, ഒരു കുട്ടിയുടെ സമഗ്രമായിട്ടുള്ള ചിത്രം നൽകുന്ന രേഖ ഏതാണ്, മൊത്തത്തിലുള്ള കാര്യം പറയുന്നത് ഏതാണ്? എന്താണ് ആൻസർ? ക്യുമുലേറ്റീവ് റെക്കോർഡാണ്. മലയാളത്തിൽ പഠിച്ചുകൊണ്ട് പോകുന്നവർ സഞ്ചിത രേഖ എന്ന് പഠിച്ചുകൊണ്ട് പോകും. അവിടെ നോക്കിക്കേ, ഓപ്ഷൻ ഡി കൊടുത്തിരിക്കുന്ന മലയാളത്തിൽ ക്യുമുലേറ്റീവ് രേഖ എന്ന് തന്നെയാണ്. അവർക്ക് പിന്നെ മലയാളമൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മിക്ക ടേംസും കേറ്ററ്റിന് നോക്കുവാണെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇംഗ്ലീഷും മലയാളവും കൂടെ ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കിയേക്കണേ, ഞാൻ എപ്പോഴും എടുത്തെടുത്ത് പറയുന്നതാണ്. അടുത്ത ചോദ്യം, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഐഡിയാസ് ഈസ് നോട്ട് റിലേറ്റഡ് ടു സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം. സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അല്ലെങ്കിൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദവുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണ്? ഏതാണ് ആൻസർ? റെസിപ്രോക്കൽ ടീച്ചിങ്, സ്കാഫോൾഡിങ്, കൊളാബറേറ്റീവ് ലേണിങ്, ഇതൊക്കെ നമ്മുടെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസവും വൈഗോട്സ്കിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. റീഇൻഫോഴ്സ്മെൻറ്റ് ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധമില്ലാത്തതാണ്, സ്കിന്നറുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ. അടുത്ത ചോദ്യം, ദ ഇമോഷൻസ് ലൈക്ക് ആങ്കർ ജലസി, അതായത് കോപം, അസൂയ, വെറുപ്പ്, ഇതൊക്കെ പൊതുവേ അറിയപ്പെടുന്ന പേരെന്താണ്? എളുപ്പമുള്ള ചോദ്യമാണ് അല്ലേ. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ്, നെഗറ്റീവ് വികാരങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് ഇമോഷൻസ്. അടുത്ത ചോദ്യം, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് എ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് റിഗാർഡിംഗ് മെച്ചുറേഷൻ ആൻഡ് ലേണിംഗ്. അപ്പോൾ പരിപക്വനവും പഠനവും സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഏതാണ് കറക്റ്റ് ആൻസർ? ആൻസർ ഓപ്ഷൻ ബി ആണ്, മെച്ചുറേഷൻ ഈസ് എ പ്രീ കണ്ടീഷൻ ഫോർ ലേണിംഗ്. പരിപക്വനം എന്ന് പറയുന്നത് പഠനത്തിൻ്റെ മുൻ ഉപാധിയാണ്. അടുത്ത ചോദ്യം, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് ക്ലോസ്ലി റിലേറ്റഡ് ടു ദ സോഷ്യലൈസേഷൻ പ്രോസസ്സ്. സോഷ്യലൈസേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ സാമൂഹ്യവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഈ താഴെ പറയുന്ന പ്രക്രിയയിൽ ഏതാണ് ബന്ധമുള്ളത്? ഏതാണ് സോഷ്യലൈസേഷൻ പ്രോസസ്സുമായിട്ട് ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ളത്? സംസ്കാരമാണ് അല്ലേ, സാംസ്കാരിക സ്വാംശീകരണം അല്ലെങ്കിൽ എൻകൾച്ചറേഷൻ. ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, അസിസ്റ്റീവ് ടെക്നോളജി ക്യാൻ ബെസ്റ്റ് ബി യൂസ്ഡ് ഇൻ ദ ടീച്ചിങ് ലേണിംഗ് പ്രോസസ് ഓഫ്. പഠന ബോധന പ്രക്രിയയിൽ അസിസ്റ്റീവ് സാങ്കേതിക വിദ്യ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നത്? നിങ്ങൾക്ക് എന്താണ് അസിസ്റ്റീവ് ടെക്നോളജി എന്നറിയാവോ? ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ, അതിപ്പോൾ എല്ലാം വരും കേട്ടോ, കാഴ്ചശക്തി ഇല്ലാത്തവർ, അല്ലെങ്കിൽ കേൾവി ശക്തി ഇല്ലാത്തവർ, ലേണിംഗ് ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ, അപ്പോൾ ഇവരെല്ലാവരും ഈ ഒരു കാറ്റഗറിയിൽ വരും. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുള്ളതോ അല്ലെങ്കിൽ അസാധ്യമായിട്ടോ ഉള്ളതുമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് നമ്മൾ അസിസ്റ്റീവ് ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ കേൾവി ശക്തി ഇല്ലാത്ത ആൾക്കാർ ഹിയറിംഗ് എയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട്, നടക്കാൻ പറ്റാത്തവർ വീൽ ചെയർ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ സ്കൂട്ടർ പോലത്തുള്ള അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്കൂട്ടർ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അതെല്ലാം അസിസ്റ്റീവ് ടെക്നോളജിയിൽ ഉൾപ്പെടുന്നതാണ്. ഇവിടെ ഓൾ ഓഫ് ദീസ് ആണ്. അപ്പോൾ ലേണിംഗ് ഡിസേബിൾഡും വരുന്നുണ്ട്, വിഷ്വലി അല്ലെങ്കിൽ കാഴ്ച വൈകല്യമുള്ളവരും കേൾവി ശക്തി കുറഞ്ഞവരും എല്ലാം ഈ ഒരു ഗ്രൂപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, വാട്ട് ടൈപ്പ് ഓഫ് ഇവാലുവേഷൻ ഐഡൻറ്റിഫൈസ് ലേണിംഗ് ഡെഫിഷ്യൻസീസ് ആൻഡ് ഡിഫിക്കൽറ്റീസ് ഓഫ് ദ ലേണർ. ഏത് തരം വിലയിരുത്തലാണ് പഠിതാക്കളുടെ പഠന പരിമിതികളും പഠന പ്രയാസങ്ങളും കണ്ടെത്താൻ സഹായിക്കുന്നത്?
ഏതാണ്? ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ആണ് അല്ലേ. ഓപ്ഷൻ സി ആണ്, പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള വിലയിരുത്തൽ. അപ്പോഴേ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിൻ്റെ കറക്റ്റ് മലയാളം നിദാന ശോധകമാണ്. അപ്പോൾ അവരത് കൊടുത്തിട്ടില്ല. എന്താ ഡയറക്റ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ്, പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള വിലയിരുത്തൽ. ഓപ്ഷൻ സി. അടുത്തത്, ഗിൽഫോർഡിൻ്റെ അഭിപ്രായത്തിൽ സർഗാത്മകതയുടെ അടിസ്ഥാനം എന്താണ്? അക്കോർഡിംഗ് ടു ഗിൽഫോർഡ് ക്രിയേറ്റിവിറ്റി ഈസ് ബേസ്ഡ് ഓൺ. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡൈവേർജൻറ്റ് തിങ്കിങ് അല്ലെങ്കിൽ വിവ്രജന ചിന്തനം. അടുത്ത ചോദ്യം, ഇൻ വിച്ച് ഏജ് ലെവൽ ദ ചൈൽഡ് ഫേസസ് ദ ക്രൈസിസ് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി. നമ്മുടെ അടയാണ് എറിക് എറിക്സൻ്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജസിലെ ഒരു സ്റ്റേജാണ് ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി. അപ്പോൾ അതിൻ്റെ പ്രായമാണ് ചോദിക്കുന്നത്. ഏതാണ് ആറ് മുതൽ 12 വയസ്സ് വരെയാണ്? ഓപ്ഷൻ ബി.